ഐക്യത്തോടെയും മഹനീയമായ കാർമ്മികത്വത്തിൽ ഇതാ കടന്നു വരുന്നു. ആ ജനസാഗരത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് അറബ് ലോകത്തിന്റെ പ്രതിനിധികൾ സംസാരിക്കുന്നതിന് വേണ്ടി ഇതാ നമ്മുടെ നഗരിയിലേക്ക് കടന്നു വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സുന്നത്ത് വൽ ജമാഅത്തിന്റെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകർ തടിച്ചുകൂടിയ ഖുത്ബുസ്സമാൻ നഗരിയിലേക്ക്, ഈ കേരളത്തിലേക്ക് അറബ് ലോകത്തിന്റെ പ്രതിനിധികളെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന കാര്യദർശി ഉസ്താദ് കെ ആലിക്കുട്ടി മുസ്ലിയാർ സ്വാഗതം ചെയ്യുന്നു. അസ്ഹാബുൽ മആലി വൽ ഫളീല വസആദ ദുയൂഫുനൽ ഇക്റാം, ഇഖ്വാനനൽ അഅ്സ, السلام عليكم ورحمة الله وبركاته. نتقدم بهذه المناسبة السعيدة بأسماء آيات التهاني والتحية إلى حضرة صاحب السمو الشيخ خالد بن زايد آل نهيان، رئيس دولة الإمارات العربية المتحدة وحكامها، وكذلك رئيس جمهورية الهند وحكامها وحكام ولاية كيرلا. ونتقدم بأحد التهاني والتبريكات إلى الفريق الأول سمو الشيخ محمد بن زايد آل نهيان ولي عهد أبو ظبي طول الله عمره، ونشكره على اهتمامه البالغ بهذا البرنامج وتوهيئ الكريم بحضور وفد رفيع المستوى في احتفالنا هذا. ونشكر أيضا سعادة أخينا الفاضل يوسف علي صاحب الذي بذل مجهوداته القيمة لتحقيق هذه المشاركة العظيمة والنجاح الكبير لهذا اليوبيل الذهبي. يسعدني أن نرحب بضيوفنا الكرام في هذا الاجتماع الكبير الذي يوقد ختاما لاستحالاتنا باليوبيل الذهبي لجمعية الشباب السنيين تحت جمعية العلماء بعموم كيرلا. وبعد تشكيل جمعية الشباب السنيين واتساع خدماتها الجليلة وإنشاء لجنة التعليم الديني الإسلامي وانتشار العديد من مدارسها بمختلف المناطق، كانت جمعية العلماء لعموم كيرلا يهتم بالتعليم الإسلامي العالي، فأنشأت الجامعة النورية العربية وألحقت بها كليات إسلامية ومواهب دينية عديدة، كما تشرف على عدد من الميادين الخيرية والمشاريع الإنسانية. في هذه المناسبة الطيبة المساندات العظيمة التي لا تحد ولا تحصى من فقيد الأمة المغفور له الشيخ زايد بن سلطان آل نهيان رحمه الله، حيث شمل إحسانه وكرمه المحتاجين فوق هذا الكوكب الأرضي أجمع، متجاوزا جميع حدود الدول والأعراق والأديان والجنسيات. وقد قام الآلاف من طلاب وطالبات مدارسنا ومعاهدنا وكلياتنا والقائمون عليها بالدعاء لفقيد الأمة، وأدوا عليه صلاة الغائب بقلوب منكسرة. وفي هذا الحفل الكريم الذي يشهده أكثر من 1 مليون مسلم نرفع أيدينا متضرعين إلى الله تبارك وتعالى أن يتغمد فقيدنا الغالي الشيخ زايد بن سلطان برحمته الواسعة ويسكنه فسيح جنته مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. ضيوفنا الكرام أعزائنا الحضور، نشكركم مرة أخرى على ما تفضلتم وتشرفتم بالحضور والمشاركة معنا في هذا الحفل العظيم ومساندتكم المستمرة لجمعية العلماء لعموم كيرلا وجمعية الشباب السنيين، سائلا الله العلي القدير أن يمد في أعمالنا وأعمالكم ويوفقنا وإياكم لخدمة دينه وإله كلمته لكي يكون راية الإسلام رفرة في جميع أقطار العالم. والله ولي التوفيق وولي كل خير وتوفيق. السلام عليكم ورحمة الله وبركاته. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സദസ്സിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട്
ഉദ്ഘാടന നിർവഹിക്കുന്നു. അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. صاحب السعادة دكتور محمد جمال سالم المعطر والسيد حمدان مسلم مقتوم المزروقي أحمد بارك الكندي والدكتور علي محمد العجلة صاحب السعادة خالد مبارك عبد الله الكندي سيد حسام محمد الخطيب وأخونا الأعزاء يوسف علي المحترم. نحن سعداء جدا بحضور على الشخصيات البارزة في هذا مؤتمر جمعية الشبان المسلمين التي تأسست هنا قبل 50 عام، وهذه الجمعية تحتفل باليوبيل الذهبي في هذا الوقت. وهذه الجمعية تأسست هنا في كيرلا قبل 50 عاما، لأن جمعية سمستقلة جمعية العلماء تهتم بتوعية الإخوان المسلمين في كيرلا ഇസ്ലാമിക ബോധവും മനുഷ്യത്വവും സംസ്കാരവും നടത്തുന്നതായ ഒരു പ്രസ്ഥാനമാണ് സുന്നി വലസം. ഇങ്ങനെയുള്ളതായ സ്ഥാപനം ഇവിടെ 50 വർഷം ആഘോഷിച്ചപ്പോൾ ഇന്ന് മഹത്തായ ഒരു സമ്മേളനം ഈ നീളാനദിയുടെ തീരത്ത് നടത്തുകയാണ്. ഇന്ന് ഈ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്നും വളരെയധികം ആളുകൾ, സുഹൃത്തുക്കൾ ആവേശത്തിൽ കൂടി ഈ സമ്മേളനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇടുന്നതായ നമ്മുടെ അറേബ്യ എന്നതായ മഹാന്മാരായ പണ്ഡിതന്മാരെയും ചിന്തകന്മാരെയും കാണുവാനും ആ പ്രസംഗം കേൾക്കുവാനുമാണ് ഇത്രയും ആവേശത്തിൽ കൂടി ഇവിടെ തടിച്ചുകൂടിയുള്ളത്. ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾ, യുവലോകം അവർക്ക് പല നിലക്കുള്ളതായ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ന് ഭൗതികമായും ശാസ്ത്രീയമായും സാങ്കേതികമായും എല്ലാം തന്നെ വളരെയധികം പുരോഗമിച്ചതായ ഈ യുഗത്തിൽ ആ പുരോഗതിയും ആ ഉന്നതിയെല്ലാം തന്നെ അവനെ ദൈവികമായ ചിന്തയിൽ നിന്ന് അകറ്റുന്നതാണ് ഞാൻ കാണുന്നത്. ഇത് എത്രത്തിൻ്റെ ബുദ്ധി ഉണ്ടായാലും, എത്ര ശാസ്ത്രത്തിൻ്റെ ബുദ്ധി ഉണ്ടായാലും, എത്ര തന്നെ ടെക്നോളജിയുടെ പുരോഗതി ഉണ്ടായാലും, ഇന്ന് അള്ളാഹുവിൻ്റെ ആ സന്ദേശം വഹിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളാണ് വാസ്തവത്തിൽ ഈ ലോകം ഉറ്റുനോക്കുന്നത്. അങ്ങനെയുള്ളതായ സന്ദേശമാണ് വാസ്തവത്തിൽ ഇന്ന് സുന്നി സംഘം വിരോധിച്ചിരിക്കുന്നത്. ഇന്ന് ലോകത്തെ കാണുന്ന എല്ലാവിധ അനാശാസ്ത്ര പ്രവർത്തനങ്ങൾ, ഇന്ന് ലോകത്തെ കാണുന്ന എല്ലാവിധ ദുർവൃത്തികളും തന്നെ അത് സമൂഹത്തിൽ തുടർച്ചയ്ക്കുവാനും ഈ സമൂഹത്തെ നല്ല നിലയിലേക്ക് നയിക്കുവാനും നല്ലതായ പാർട്ടാൻ നയിക്കുവാനും ഈ പ്രസ്താവനത്തിൽ ബാധ്യതയുണ്ട്. അങ്ങനെ മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന സ്ഥലമായിരുന്നു. ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാൻ നവ്വറല്ലാഹു മർകദഹു മുസ്ലിം ലോകത്തെ ചലനാത്മകതയുടെ ചരിത്രം തീർത്ത UAE-യുടെ യശസ്വരീനരായ ഭരണത്തലവൻ, അറബ് ലോകത്ത് വിപ്ലവകരമായ വികസനം കൊണ്ടുവന്ന അനിഷേധ്യ നേതാവ് ഷെയ്ഖ് സായിദിന്റെ വിയോഗം മുസ്ലിം ലോകത്തിന് തീരാ നഷ്ടമാണ്. മനസ്സു നിറയെ സ്വപ്നങ്ങളുമായി മലനാട്ടിൽ നിന്നും കടലേയും കടന്ന് മരതക ദ്വീപിലെത്തിയ മലയാളി പ്രവാസികൾക്ക് സഹായ ഹസ്തം നീട്ടിയ രാഷ്ട്ര കാര്യദർശിക്ക് വേണ്ടി കേരളക്കരയിലെ മത സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് സജീവമായ പിന്തുണ നൽകിയ മഹാമനീഷി ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾക്ക് വേണ്ടി സുന്നി യുവജന സംഘത്തിന്റെ ലക്ഷ്യങ്ങൾ പഠിച്ചുകൂടിയ സുവർണ ജൂബിലി സമ്മേളനത്തിൽ വെച്ച് ഈ പണ്ഡിത സഭ പ്രാർത്ഥിക്കുന്നു. ത്തിന്റെ പേരിലുള്ള ദുആക്ക് നേതൃത്വം നൽകുന്നത് ബഹുമാൻ ഫളീലത്തുൽ ശൈഖ് സൈനുൽ ഉലമ അഷ്ശൈഖ് സൈനുദ്ദീൻ മുസ്ലിയാർ
يقوم بأداء الدعاء والقراءة له، ونحن جميعا نقرأ معه الفاتحة، ثم يسوي الدعاء إلى حضرة شيخ زايد الفاتحة. وأن يجعل ثواب قراءتنا هذه نورا في قبره ومونسا في وحدته وفي وحشته. اللهم اجعل قبره روضة من رياض الجنة، ولا تجعل قبره حفرة من حفر النيران. اللهم اجعل ثواب هذا فداء وفكاكا لنا وله من النار. اللهم ثبته بالقول الثابت وجاف القبر عن جنبيه. اللهم افتح بابا من الجنة إلى قبره. اللهم تقبل جميع حسناته واجعله في ميزان صالحاته، وتجاوز عن جميع سيئاته. اللهم أظله تحت ظل عرشك يوم لا ظل إلا ظلك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. الشيخ زايد دينا شيخ سلطاني، الشيخ زايد دينا شيخ سلطاني، من آل نهيان تبركي كل إنساني، من قادة وشيوخ أولياء دبلين، ومن ملوك وسادات وأعيان. ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാഹിബിന് തങ്ങളവരുകൾ ഒരു അവാർഡ് സമ്മാനിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർക്ക് ഡോക്ടർ മുഹമ്മദ് ജുമാ സാലിം ഒരു പാരിതോഷികം നൽകുന്നു. يقوم السيد مهدار جماع سالم للسيد محمد علي شهاب الجائزة فليتفضل مشكورين. وكيل وزارة الأوقاف والشؤون الإسلامية من أبو ظبي. جائزة عظيمة للشيخ عمر علي شهاب من شيخ جماع المازن من دكتور محمد جماع سالم فليتفضل مشكورين. وزارة الأوقاف والشؤون الإسلامية. الأستاذ المربي الكبير الشيخ الفاضل السيد محمد علي شهاب رئيس المسلمين في منطقة كيرلا، نحييكم بأجمل تحية، ونحيي جميع الإخوة الحضور أعضاء هذا المؤتمر. السلام عليكم ورحمة الله وبركاته. സമാദരണീയനായ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പരിരക്ഷകൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ, അതുപോലെ ഇവിടെ സന്നിഹിതരായ ഈ പരിപാടിയുടെ സംഘാടകരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളെ പരിശുദ്ധ ഇസ്ലാമിന്റെ സലാം കൊണ്ട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. كما نحيي أصحاب الفضيلة السادة العلماء الذين قاموا بأعمال جليلة في خدمة هذا الشباب من حيث تعليمهم والإشراف عليهم وتقديم كل ما يمكن تقديمه لهذه الجمعية المباركة. ഈ വലിയ മുസ്ലിം സമൂഹത്തെ സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും വളർത്തിക്കൊണ്ടുവരുന്നതിൽ വലിയ സംഭാവന അർപ്പിച്ച സമാദരണീയരായ ഈ പണ്ഡിതന്മാരെയും ഞാൻ ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ്. ونحيي أيضا رئيس وأعضاء الهيئة الإدارية لجمعية شباب السنة
സുന്നി യുവജന സംഘത്തിന്റെ ഭാരവാഹികളും നേതാക്കളുമായ സമാദരണീയരായ പണ്ഡിതന്മാരെയും ഈ സന്ദർഭത്തിൽ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ونحيي كل منكم فردا فردا بتحية الإسلام وتحية المحبة نحملها لكم من دولة الإمارات العربية المتحدة لشعب الهند الصديق وللحضور فردا فردا. നിങ്ങളിൽ ഓരോരുത്തരെയും ഓരോ വ്യക്തികളെയും ഞാൻ പരിശുദ്ധ ഇസ്ലാമിന്റെ സമാധാനത്തിന്റെ സന്ദേശം, സമാധാനത്തിന്റെ അഭിവാദ്യം, അതുപോലെ തന്നെ UAE-യിൽ നിന്ന് ഈ വലിയ നാട്ടിൽ എത്തിച്ചേർന്ന ഞങ്ങളുടെ പ്രത്യേക അഭിവാദ്യം അറിയിക്കുകയാണ്. ഇസ്ലാമിന്റെ അസ്സലാമു അലൈക്കും എന്ന അഭിവാദ്യം. ويشرفني والوفد المرافق الأستاذ أحمد مبارك الكندي، الدكتور حمدان المزروعي، الدكتور علي العجلة، الدكتور خالد المبارك، الأستاذ أبو بكر سعيد. يشرفنا جميعا أن ننقل لكم تحيات حضرة صاحب السمو الشيخ خليفة بن زايد آل نهيان رئيس دولة الإمارات العربية المتحدة وإخوانه أعضاء المجلس الأعلى حكام الإمارات وولي عهده الأمين الشيخ محمد بن زايد آل نهيان نائب القائد الأعلى للقوات المسلحة، إلى مقام صاحب الفخامة الدكتور AB عبد الكلام رئيس جمهورية الهند الصديقة، وإلى شعب الهند الصديق. أن العلاقات التجارية الحضارية والتاريخية قديمة بين الإمارات والهند، وستستمر هذه العلاقات وتزداد قوة ورسوخا بعون الله وتوفيقه. വ്യാപാരപരമായ, സാംസ്കാരികമായ, ചരിത്രപരമായ ബന്ധം UAE-യും ഇന്ത്യയും തമ്മിൽ വളരെ കാലമായി നിലനിൽക്കുന്നതാണ്. ഓരോ ദിവസവും ഈ ബന്ധം കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുകയുമാണ്. أيها السادة الكرام، أغتنم هذه المناسبة لأعرب لأهل كيرلا عن شكرنا وتقديرنا العظيم، كما نشكر لكم دعوتكم الكريمة لمشاركتكم في الدعاء لفقيد الإنسانية والعالمين العربي والإسلامي الشيخ زايد بن سلطان رحمه الله. നിങ്ങൾ ഈ പരിപാടിയിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിന് നിങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് സായിദ് അവർക്ക് വേണ്ടി നിങ്ങൾ നടത്തിയ ഈ പ്രാർത്ഥനാ പരിപാടിക്ക് ഞങ്ങൾ പ്രത്യേകം നിങ്ങളോട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. كما يسرنا غاية السرور أن نشكر صاحب المعالي السيد الهاشمي محمد علي شهاب على جهوده المباركة. സമാദരണീയനായ ഷെയ്ഖ് മുഹമ്മദ് അലി ശിഹാബ് അവർ ഈ സമുദായത്തിന്റെ നേതൃത്വം വഹിച്ചുകൊണ്ട് നൽകുന്ന സേവനങ്ങൾക്ക് ഞങ്ങൾ അങ്ങേയറ്റം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. فالعالم الإسلامي يكون كل تقدير واحترام لهذا الرجل العظيم الشيخ الأستاذ المربي محمد علي شهاب. ഈ സമുദായത്തെ നയിക്കുന്ന സമാദരണീയനായ ഷെയ്ഖ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർക്ക് മുസ്ലിം ലോകത്തിന്റെ ഒട്ടുക്കുമുള്ള ആദരവ് ഈ വേദിയിൽ ഞാൻ പ്രകടിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വഅസ്വാജിഹി വദുരിയാതിഹി വഅഹ്ലി ബൈത്ത് വഅസ്ഹാബിഹി അജ്മഈൻ. മുസ്ലിം ലോകത്തിന്റെ ആദരണീയനായ ഗുരു ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, UAE-യിൽ നിന്ന് വന്ന ഇസ്ലാമിക് അഫയേഴ്സ് സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് ജുമ്മ അവർകളെ, അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറിമാരായ അഹമ്മദ് മുബാറക് അൽ കിൻഡി, ഡോക്ടർ ഹംദാൻ അൽ മസ്റോയി, മിസ്റ്റർ ഖാലിദ് അൽ കിൻഡി, ഡോക്ടർ ഹജ്ല തുടങ്ങിയവരെ, ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അവർകളെ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവർകളെ,